എൻ്റെ പേര് അബ്ദുൽ ഖാദർ. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് SKV Saw Mill Furniture. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ മാഹാളികുടം എന്ന് പറയുന്ന സ്ഥലത്താണ്. എക്സാക്റ്റായിട്ട് പറയുകയാണെങ്കിൽ കൊടുവായൂർ കുഴൽമണത്തിന് മധ്യേ തേങ്കുരിശി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥാപനം തുടങ്ങിയത് 2003-ലാണ്. 20 വർഷത്തെ ഈ തടിക്കച്ചവടത്തിൻ്റെ പാരമ്പര്യം വെച്ചും കസ്റ്റമറുടെ അഭിപ്രായങ്ങൾ മാനിച്ചും ഇക്കൊല്ലം മുതൽ ഞങ്ങൾ ഫർണിച്ചർ ഷോറൂം കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഷോറൂമിൽ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാനുള്ള തേക്കിൻ്റെ എല്ലാ ഫർണിച്ചറുകളും ഇവിടെ ലഭിക്കുന്നതാണ്. അതിന് പുറമെ ഗൃഹനിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള കട്ട്ല, ജനൽ, ഇന്ന് വേണ്ട സ്റ്റെയർ കേസിൻ്റെ പണികളും ഇൻറ്റീരിയറും എല്ലാ പണികളും സ്കില്ലഡ് ആയിട്ടുള്ള ആശാരന്മാരെ വെച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്തു തരുന്നതാണ്. ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങളെല്ലാവർക്കും വിനീതമായ സ്വാഗതം.